മോനെ, എൻ്റെ വീട്ടിൽ അഞ്ച് മരണം നടന്നു. ഒന്ന് എൻ്റെ മോൻ, എനിക്ക് മൂന്ന് കുട്ടികളാണ്, രണ്ട് പെണ്ണും ഒരാണും. അതിൽ എൻ്റെ മോൻ എയർ ഇന്ത്യ ട്രാക്സിൽ ജോലി ഉണ്ടായിരുന്നു. ജോലി നഷ്ടപ്പെടുമെന്നും പറഞ്ഞ് അവിടെ ആരോ പറഞ്ഞു കൊടുത്ത് അവൻ വീട്ടിൽ വന്ന് ആത്മഹത്യ ചെയ്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഭാര്യയുടെ അനിയത്തി, അവർ മരിച്ചു, അവൾ മരിച്ചു. ഒരു കാരണമില്ല, അസുഖമൊന്നും പറഞ്ഞില്ലായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ഭാര്യയുടെ ചേച്ചി, അതും ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ അതും മരിച്ചു. അസുഖമൊന്നുമില്ല, ചെറിയ അസുഖങ്ങളുണ്ട്, പനിയൊക്കെ വന്ന് അതും മരിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ ഭാര്യയുടെ അമ്മ പ്രായം ചെന്നാണ്, 60 വയസ്സ് കഴിഞ്ഞ്. അവരും ഇതിൻ്റെ ടെൻഷൻ കൊണ്ട് അവരും മരണപ്പെട്ടു. അങ്ങനെ ഭാര്യയുടെ എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് രുദ്രദേവൻ എന്ന് പറയും, അയാളും മരിച്ചു. അയാൾ ഗൾഫിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അയാളും മരിച്ചു. അപ്പോൾ തുടരെ ഇങ്ങനെ മരണം നടന്നതുകൊണ്ട് ഞാനൊരു വർക്ക്ഷോപ്പ് ജോലിക്കാരനായിരുന്നു. ഞാൻ ഗൾഫിൽ 37 വർഷമാണെങ്കിൽ ഇവിടെ നേരത്തെ വർക്ക്ഷോപ്പ് ജോലിക്കാരൻ. 62 വെള്ളനാടാണ് എൻ്റെ കുടുംബസ്ഥലം. ഞാൻ ഇവിടെ വന്നിട്ട് 62 നെയ്യാറ്റിങ്കര വന്നതാണ്. എനിക്ക് വർക്ക്ഷോപ്പ് ജോലിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇത് സംഭവം നടന്നപ്പോൾ നമ്മുടെ നെയ്യാറ്റിങ്കര മോഹനകുമാർ അഡ്വക്കേറ്റുണ്ട്, ഞാൻ ചോദിച്ചു, സാറേ ഇതുപോലെ ഒരുപാട് മരണങ്ങൾ നടന്ന്, ഇനി എൻ്റെ മോളെ വീട്ടിലെന്തോ കുഴപ്പമുണ്ട്, മരുമോ, ഒരു അസുഖം പിടിച്ച ആളാണ്, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, വിശ്വംഭരം ഒരു കാര്യം ചെയ്യുന്ന, വേറൊരു വിശ്വംഭരം തെറ്റുകൂടുണ്ട്. അവർ ക്ഷേത്രത്തിലെ പ്രസിഡൻ്റായിരുന്നു, ഇപ്പം ജോലിയൊന്നുമില്ല. അയാളുടെ മോളുടെ മോള് അനുഗ്രഹം പറയുന്ന ആളാണ്. അവരെ വീട്ടിൽ ദേവി പ്രദർശനമൊക്കെ ഇതൊക്കെ ഉണ്ട്, അവിടെ പോയാൽ കാര്യം നിങ്ങൾക്ക് നീതി കിട്ടും, പോകണമെന്ന് പറഞ്ഞു. പുള്ളിയെ നിർബന്ധിച്ചതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ മോളെ നെയ്യാറ്റിങ്ങെന്ന് വിളിച്ച്, മക്കളെ വാ, നമ്മുടെ കഷ്ടതയും ബുദ്ധിമുട്ടും മാറും, നമുക്ക് തെറ്റുകൂടെ പോകാമെന്ന് പറഞ്ഞ് പോയ സമയത്ത് പുള്ളി പറഞ്ഞ് ആദ്യം വിദ്യ പറഞ്ഞ്, ഞാൻ കുളിച്ചില്ല, കുളിക്കട്ടേന്ന് പറഞ്ഞ് പുള്ളി കുളിക്കുന്നവരെ വെയിറ്റ് ചെയ്ത് വന്ന് വിളക്ക് കത്തിച്ചിട്ട് എന്നെ ആദ്യം അകത്ത് കയറ്റി. ഞാൻ കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞല്ല, ഞങ്ങൾക്ക് പറഞ്ഞപ്പോൾ ഇനി മരണം മണക്കയാണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോളും ഉണ്ടായിരുന്നു, മരുവനും, അവരെ രണ്ട് കുട്ടികളും, ഞാനും എൻ്റെ ഭാര്യയും. അയ്യോ, അതെങ്ങനെ വരണം, എന്ത് കാര്യം? അത് വെള്ളായണി മോള് താമസിക്കുന്ന വീടൊന്ന് പോയി കാണണം. അപ്പോൾ ഞാൻ 500 രൂപയും കൊടുത്ത് ശരിയെന്നു പറഞ്ഞു പുറത്തിറങ്ങി എൻ്റെ മോളോട് പറഞ്ഞു, മക്കളെ തന്ന 200 ചെന്തൂരം അല്ല, ചുടുകല്ല് പൊടിയാണ്, ഇത് പറ്റിപ്പാണ്, നിങ്ങളാരും ഇനി ബന്ധപ്പെടണ്ട. ഞങ്ങൾ തിരികെ പോരായിരുന്നു. പോന്നിട്ട് ഞാൻ നെയ്യാറ്റിങ്കര ഭാര്യ ഇറങ്ങിയിട്ട് എൻ്റെ മോളും മരുവനും രണ്ട് പിള്ളേരായിട്ട് അവിടെ ഇവിടെ വരെയായിരുന്നു. വന്ന് 5 ദിവസം കഴിഞ്ഞപ്പോൾ അവരവിടെ നിന്ന് അവരെ കാറിൽ അവരഞ്ച് പേരായിട്ട് ഇവിടെ വന്നു. അതിൽ വിത്തിയുടെ ഇരട്ട പ്രസവം വെച്ചാൽ വേറൊരു പെൺകുട്ടി, വിത്തിയെ പോലെയുള്ള ആ വിത്തിയുടെ ഭർത്താവ്, അച്ഛൻ, പിള്ളേരായിട്ടൊക്കെ ഇവിടെ വന്നു. ഞാൻ അറിയുന്നില്ല. ഇവിടെ വന്നിട്ട് ഇവിടെ നോക്കിയിട്ട് വന്ന ഉടനെ അവരാദ്യം പറഞ്ഞത്, ആ മുളയെല്ലാം പുഴുതും മാറ്റണം, നടയിൽ മുള നിൽക്കുകയായിരുന്നു. അപ്പോൾ അവർ മറ്റേ ഇത് ഈ വണ്ടി കൊണ്ട് പൊക്കി അതെല്ലാം കളഞ്ഞു. ആ SEBL. അത് കഴിഞ്ഞിട്ട് ഈ മാവ് മുറിച്ച് മാറ്റണമെന്ന് പറഞ്ഞു. അതെ, അത് കഴിഞ്ഞിട്ട് ബാക്ക് സൈഡിൽ കൂടെ നടന്നിട്ട് ഇവിടെ ഇതാ മരണം ഉടനെ നടക്കാൻ പോകുന്നെന്ന് പറഞ്ഞ്. അപ്പം മോള് കേട്ട് വിത്തിയ എന്താ ചെയ്യേണ്ടത്, എനിക്ക് എൻ്റെ അച്ഛൻ മരിച്ചാൽ ഞങ്ങൾക്ക് കാര്യമില്ല, ഭർത്താവും വയ്യാത്ത ആളാണ്, എനിക്ക് ജീവിക്കാൻ ഒരു വഴിയില്ല, എനിക്കൊരു ഗവൺമെൻറ് ജോലിയില്ല, ഞാൻ ഇത്ര വരെ പഠിച്ച് വിത്തിയ എന്ത് ചെയ്യുന്നു ഞങ്ങൾ? അപ്പോൾ പറഞ്ഞ് ചേച്ചി വേറെ ഒന്നും ചെയ്യുന്ന, നമുക്കിത് നിലനിർത്താം, ദേവിയെടുത്ത് ഞാൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. പുള്ളി സ്വപ്പ സമയം നിന്ന് എന്തോ പറഞ്ഞിട്ട് ആ ദേവി അതാ പറയാണ്, നിങ്ങളുടെ ഇവിടെയുള്ള ഉരുപ്പിടി കംപ്ലീറ്റ് ഞാനൊരു കലശം കൊണ്ടുവരും, അന്ന് കൊണ്ടുവന്നില്ല, അതിലകത്ത് വെച്ചിട്ട് പൂജ നടത്തണം, ഒരു അലമാര കൊടുക്കണമെന്ന് പറഞ്ഞു. അലമാര അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പറഞ്ഞ അത് കട്ടിലൊക്കെ അവിടെ നിന്നെടുത്ത് മാറ്റണം, ഇവർ അവിടെയാണ് കിടത്തായിരുന്നത്, കട്ടിലൊന്നും ഇടാൻ പാടില്ല. ചുറ്റും നടന്നിട്ട് പറഞ്ഞു, മരണം ഒരാഴ്ചക്കകത്ത് നടക്കാൻ സാധ്യത ഉണ്ട്, മരിക്കും. അച്ഛൻ 5 ദിവസമാണ്, ഈ ദിവസത്തിനപ്പുറം പോവില്ല. അപ്പം മോള് പറഞ്ഞ് ഇനി ആരുമില്ലാത്ത ഒരു അനാഥയാവുമെന്നും പറഞ്ഞ് പറഞ്ഞ് ഉരുപ്പടി എത്ര ഉണ്ട്, ഉള്ള ഉരുപ്പടിയെല്ലാം എടുത്ത് വയ്ക്കണം, ഞാൻ നാളെ വരും, 1,00,000 രൂപ എടുത്ത് വയ്ക്കണമെന്ന് പറഞ്ഞു. പൈസ ഇല്ല ഞങ്ങളിൽ, അത് നിങ്ങളുടെ ഉരുപ്പടി ആണെങ്കിൽ ഉണ്ട്, ആ ഒരു എന്നാൽ നിങ്ങളുടെ ഉരുപ്പടി തന്നെ എടുത്ത് വെച്ച് പൈസ ഇവിടെ വെച്ചേക്കിന്, ആ പൈസയൊക്കെ തിരിച്ച് തരും അവർ. ഇതൊന്നും ഞാനറിയുന്നില്ല. പിറ്റേ ദിവസം അവർ കാറിലെല്ലാവരുമായിട്ട് വന്നു, 1,00,000 രൂപയും വെച്ചിരുന്ന് ഉരുപ്പടിയൊക്കെ എടുത്ത് അവൾ ഒരു
കലശം കൊണ്ടുവന്നു. ഡ്രസ്സ് ഇവിടെ വന്നിട്ട് അവർ പട്ടൊക്കെ ധരിച്ചു. അവിടെ നിന്ന് സാധാ ഡ്രസ്സായിരുന്നു വന്നത്. ഇവിടെ വന്ന് അവൾ പട്ടൊക്കെ വിത്തിയ പട്ടൊക്കെ ധരിച്ച് വിത്തിയുടെ അനിയത്തി തലയിൽ കൂടെ അവർ പട്ട് വെച്ച് കെട്ടിയിരുന്നു. വന്ന് റൂമിൽ വന്നോണ്ടെങ്കിൽ എൻ്റെ മോക്ക് റൂമിനകത്ത് കയറാൻ പറ്റില്ല അന്ന്, അങ്ങനെയായിരുന്നു. അപ്പോൾ വന്ന ഉടനെ പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യുക, പേപ്പറിൽ അവിടെ വയ്യാ ചോറൊക്കെ കഴിക്കുന്ന എന്നെ മേശപ്പുറത്ത് വയ്ക്കാൻ പറഞ്ഞ് വിത്തി തന്നെ വാരി ഇതിനകത്ത് വെച്ച് പട്ടും പൊതിഞ്ഞ് ഈ അലമാരയുടെ അടുത്ത് കൊണ്ടുപോയി ചൂടം ബാക്കിയുള്ള എല്ലാം കത്തി പോയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വേണ്ട ഇതൊക്കെ ചെയ്തിട്ട് അവരങ്ങ് അപ്പോഴും ഞാൻ വരുന്നില്ല, ഞാൻ കാണുന്നില്ല. പോയിട്ട് പറഞ്ഞ് ചേച്ചി അടുത്ത വെള്ളിയാഴ്ച വരുമെന്ന് പറഞ്ഞ്, ആ വെള്ളിയാഴ്ച വന്ന് പിന്നെ 15 ദിവസം കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞ്, ദേവി കോപിച്ച് നിൽക്കുകയാണ്, അതുകൊണ്ട് ചേച്ചി സമാധാനപ്പെട്, വന്നിട്ട് ഉരുപ്പടി എടുത്ത പറഞ്ഞു. വിത്തിയെ ഞങ്ങൾക്ക് വേറെ ഒരു വഴിയില്ല, ഉരുപ്പടി എടുത്തെന്തെങ്കിലും പണയുമ്പോൾ ഞങ്ങളെ നിർത്ത് പിള്ളേർ പഠിക്കുന്നുണ്ട് നടക്കുള്ളെന്ന് പറഞ്ഞ്. അന്നത്തെ ദിവസം ഇവിടെ വന്ന് വിദ്യയും വിദ്യയുടെ കുടുംബമായിട്ടാണ് വന്നിരുന്നത്. വിദ്യയും വിദ്യയുടെ ഭർത്താവ്, അവളുടെ അച്ഛൻ, അവളുടെ സഹോദരി, ഇവരെല്ലാവരുമായിട്ടാണ് നമ്മളുടെ വീട്ടിൽ വന്നിരുന്നത്. വന്ന് ആദ്യം വീടിനകം വീടിന് പുറം ചുറ്റും എല്ലാവരും നോക്കുകയാണ് ചെയ്തത്. അതിനുശേഷം പൂജാമുറി എവിടെയാണെന്ന് ചോദിച്ചു. നമ്മൾ സാധാരണ രണ്ട് കട്ടിലൊക്കെ കിടന്ന റൂം തന്നെയാണ്, അവിടെ സൈഡിലൊരിടത്ത് നമ്മൾ വിളക്കൊക്കെ വെച്ച് വെക്കുകയായിരുന്നു. അപ്പോൾ അത് കാണിച്ചു കൊടുത്തു. അപ്പോൾ അത് കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞത് ആ രണ്ട് കട്ടിലും ഇനി അവിടെ ഇട്ടേക്കരുത്, കട്ടിലും അവിടെ കിടക്കുന്ന സാധനങ്ങൾ ബാക്കിയെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഒരലമാര എല്ലാം പിന്നെ ഒന്നുമില്ല പിന്നെ ഒന്നും അതിൽ വേറെ വെക്കാതെ ഒരു അലമാര അതിൽ വെക്കണമെന്ന് പറഞ്ഞു. അവിടെ അങ്ങനെ അലമാര മാത്രമേ വെക്കാൻ പാടുള്ളൂ, പിന്നെ വേറെ ഒന്നും ഇനി ഒഴിക്കാൻ പാടില്ല, ദേവിക്കൊരു ഇരിപ്പിടം കൊടുക്കാനാണെന്ന് പറഞ്ഞു. ഇത് അവൾ വിളക്ക് കത്തിക്കാൻ പറഞ്ഞ് വിളക്ക് കത്തിച്ച് കൊടുത്തു. അപ്പോൾ വിളക്ക് കത്തിച്ചിട്ട് കണ്ണടച്ച് തുറന്നിട്ട് അവൾ തന്നെ പറഞ്ഞു, അത് ഇവിടെ ഉടനെ തന്നെ 3 ദുർമരണം നടക്കാൻ പോവുകയാണ്, അവളുടെ പിന്നെ നിൻ്റെ അച്ഛനും നിൻ്റെ ഭർത്താവ് പിന്നെ നിൻ്റെ മോള് ഇവർ 3 മൂത്ത മോൾ അവർ ഇത്രയും വരുമ്പോൾ ഉടനെ മരിക്കുകയാണ്, അത്രയും വേഗം എന്തെങ്കിലും ഇത് പൂജ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞമ്മൾ എൻ്റെ കയ്യിൽ കാശ് അപ്പോൾ പറഞ്ഞ് ഇത് പിന്നെ 1,00,000 രൂപയായിട്ട് ഈ പിന്നെ അവിടെ വെക്കുന്ന അലമാരയിൽ വെക്കണമെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് നമ്മളുടെ ലോക്കറിൽ എത്രയാണ് സ്വർണ്ണവിനി ഉണ്ടെന്ന് നമ്മളെ കൈവശം ഉണ്ടെന്നുള്ളത് അവർ നേരത്തെ ചോദിച്ച് മനസ്സിലാക്കി വെച്ചിരുന്നത് കൊണ്ട് അവർ അതെല്ലാം നമ്മളിൽ അതും ഇതിൻ്റെ കൂടെ വെക്കാനുള്ളതാണ്. ഒരു മഞ്ഞപ്പട്ട അവർ കൊണ്ടുവന്നു, അതിലാണ് എല്ലാം എടുത്ത് വെക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ കാശായിട്ട് തരാനായിട്ട് ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞു എങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ പിന്നെ ഇത് നിങ്ങളുടെ കയ്യിൽ സ്വർണ്ണങ്ങളുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്നെടുത്ത് ഏതെങ്കിലും പണയം വെച്ച് 1,00,000 രൂപയായിട്ട് അവർ അല്ലാതെ വെക്കണം, അത് നിങ്ങൾക്ക് ഒരു 15 ദിവസം ആകുമ്പോൾ തിരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ, നമുക്കിത് എടുക്കാനൊന്നും അല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ 1,00,000 രൂപയും പിന്നെ ഇത് ഇത്രയും സ്വർണ്ണ ഇത് പണയം വെച്ച് കൊണ്ടുവന്നിട്ട് അവളെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് സന്ധ്യയ്ക്ക് അവരിതാ ഇത് വരുന്നുണ്ടെന്ന് പറഞ്ഞ് പൂജയ്ക്കെന്ന് പറഞ്ഞ് അവർ വന്നു. അവർ പറഞ്ഞ സാധനങ്ങളും എല്ലാമൊക്കെ നമ്മൾ വാങ്ങിച്ച് വെക്കുകയെല്ലാം ചെയ്തിരുന്നു. അപ്പോൾ എന്നിട്ട് ഇത് ഈ പിന്നെ ഈ സ്വർണവും പിന്നെ ഈ പിന്നെ ഇവർ ഈ പൂജ നടത്തുകയെല്ലാം ചെയ്ത് ഏറ്റവും ലാസ്റ്റ് തീരാറായപ്പോൾ പറഞ്ഞു നമ്മളുടെ പുറത്തിറങ്ങി നിൽക്കാൻ പറഞ്ഞു. പുറത്തിറങ്ങി നിൽക്കാൻ പറഞ്ഞിട്ട് ഇവിടെ ഭർത്താവ് ഞാനും 2 കുട്ടികളും മാത്രമാണ് അപ്പോൾ ഉണ്ടായിരുന്നത്. ഇത് നടക്കുന്ന സമയത്ത് വേറെ ആരും ഇല്ലായിരുന്നു, കുടുംബക്കാരോ വീട്ടുകാരോ ആർക്കും നാട്ടുകാർക്കോ അയൽവാസികൾക്കോ ആർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിവില്ലായിരുന്നു, ആരോടും പറയില്ലെന്നാണ് പറഞ്ഞത്. എങ്കിൽ ഇതിനെക്കുറിച്ച് യാതൊരു ഫലവും ഇല്ലാതായി തീരുമെന്നും പിന്നെ വീട്ടുകാരെ ആരെയും അറിയിക്കല്ലെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതുകൊണ്ട് എന്തായിരുന്നാലും ഇത് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം മാറുമല്ലോ, എല്ലാ ദുരിതവും മാറും എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞത് നമ്മൾ അനുസരിക്കുകയാണ് ചെയ്തത്. നമ്മളതേപോലെ ചെയ്തു. പിന്നെ അപ്പം ഇവർ ഈ ടൈമിൽ ഇത് ഈ പൈസ പിന്നെ ഇത് ഇതെല്ലാം ചെയ്ത് ലാസ്റ്റ് ആയപ്പോൾ അവർ കുറച്ച് ബാഗ് ഇത് കവർ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓരോന്ന് ഈ പൂജയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ അവരും അവിടെ നിന്ന് കൊണ്ടുവന്ന് പറഞ്ഞാണ് വന്നത്. അപ്പം ഇവിടെ അടച്ചതിന് ശേഷം അവർ കുറച്ച് കഴിഞ്ഞ് അലമാര അവർ പിന്നെ അവരെ അടച്ചത് അലമാര പൂട്ടിയിട്ട് അവർ പറഞ്ഞു ഇനി അടുത്ത് നിങ്ങളിത് 15 ദിവസത്തേക്ക് തുറക്കാൻ പാടില്ല, അതും ദേവി വന്ന് ഇനി ഇവിടെ തുറന്ന് തരത്തുള്ളൂ, ഇവിടെ ഒരു ഇരുതല സർപ്പം അദൃശ്യമായിട്ട് കിടപ്പുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ പിന്നെ അത് നിങ്ങളെ കൊത്തി കൊല്ലും, അത് നിങ്ങളെ ഉപദ്രവിക്കും, നിങ്ങളത് കൊന്നുകളയെന്ന് പറഞ്ഞു നിങ്ങളെ കുടുംബത്തോടെ. അപ്പോൾ അങ്ങനെ കേട്ടപ്പോൾ നമ്മൾ അപ്പോൾ പറഞ്ഞ് നിങ്ങളിനെ തുറക്കാതിരുന്നാൽ മതി, അല്ലാതെ ആ റൂമിൽ ആ വിളക്ക് വയ്ക്കാൻ വേണ്ടി മാത്രം കയറിയാൽ മതി എന്നാണ് പറഞ്ഞിരുന്നത്. നമ്മൾ 15 ദിവസം ഇത് ഒന്നും കൊണ്ടുപോയിട്ടില്ല, എല്ലാം ഇതിൽ തന്നെ ഉണ്ട്, നിങ്ങൾ പക്ഷേ തുറക്കാൻ പറ്റില്ല, ദേവി വന്ന് തുറക്കും 15 ദിവസം ആകുമ്പോൾ, ഒരാഴ്ച ആകുമ്പോൾ നിങ്ങൾ അങ്ങോട്ട് വരണം പൂജയുടെ ഫലത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. നമ്മൾ ഒരാഴ്ചയപ്പോൾ അവരെ വീട്ടിലേക്ക് പോയി. അപ്പം അവരെ വീട്ടിൽ പോയപ്പോൾ അവർ അവളെ ദേവിയായിട്ട് വേഷം കെട്ടി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവൾ ആ സമയം പറഞ്ഞു ഇത് പൂജ ചെയ്തതിൽ ഇനി കുറച്ചുകൂടെ ദോഷങ്ങൾ മാറാനുണ്ട്, അതുകൊണ്ട് ഇനി ഒരു 3 മാസം ആകുമ്പോൾ അവിടെ ഇനി തുറക്കാം, അത് വന്ന് ദേവി വന്ന് തുറന്നു തരും, നിങ്ങളെ വരുത്തി നിങ്ങൾ വന്നതിന് ശേഷം ദേവി നിങ്ങളെ കൂടെ അവിടെ നിന്ന് വന്ന് ഇവിടെ വന്ന് തുറന്നു തരുകയാണ് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. അങ്ങനെ 3-ാമത്തെ മാസത്തിലും ഇവർ 3 മാസവും പിന്നെ ഇടയ്ക്കുള്ള അങ്ങനെ ഒരു 4 പ്രാവശ്യത്തോളം അവർ 1 വർഷത്തിനിടയിൽ അവർ പൂജകൾ ചെയ്തു ചെയ്ത് അവർ വന്ന് പോകും. പക്ഷേ ഈ അലമാര തുറക്കുമ്പോൾ പിന്നീട് നമ്മളെ കാണിക്കത്തില്ല. അവർ ഇതിനിടയിൽ എപ്പോഴാണ് ഇതെല്ലാം കൊണ്ടുപോയതെന്ന് വെച്ചാൽ നമുക്കറിയത്തില്ല. എന്താ
എന്താണ് സംഭവിച്ചതെന്ന് കൊണ്ടുപോയതെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അടുത്തൊരു കല്യാണം വന്നു. ഇപ്പോൾ കഴിഞ്ഞ ഓഗസ്റ്റിൽ നമ്മൾ അവിടെ ജനുവരി പകുതി കഴിഞ്ഞപ്പോഴാണ് 2021 നമ്മൾ ആദ്യമായിട്ട് അവരോട് പോകുന്നതും ഇതിനിടയിൽ ഈ ഇപ്പോഴ് ഇതിനറിയുന്നതിന് തൊട്ട് മുന്നേ വരെ നമ്മൾ പോയിക്കൊണ്ടിരുന്ന അവർ ഇടയ്ക്ക് വിളിക്കുമ്പോഴെല്ലാം പോകുമ്പോഴാ പോകുന്നതെന്ന് വെച്ചാൽ അവർ പറയും നിങ്ങൾ വന്നാലേ നമുക്ക് തിരിച്ച് അതിൻ്റെ കൂടെ ദേവിക്ക് വന്ന് ഇത് വന്ന് നിങ്ങൾക്ക് എടുത്തു തരാൻ പറ്റത്തുള്ളൂ. അതുവരെ നിങ്ങൾ നിങ്ങളെ വീട്ടിൽ നിങ്ങളുടെ അച്ഛനോ അമ്മയോ വീട്ടുകാരെ ബന്ധുക്കളെ ആരുമായിട്ട് ആരുമായിട്ട് സംസാരിക്കാനോ ഒന്നും പറയാനോ പാടില്ല എന്നാണ് പറഞ്ഞിരുന്നത്. നമ്മളിവിടെ ആരും കയറ്റാറുമല്ല. നമ്മളിവിടെ നിന്നൊരു മരണത്തിനോ കല്യാണത്തിനോ ആ സമയങ്ങളിലൊന്നും പോയില്ല. അങ്ങനെ പോയ ദേവിക്ക് അത് വരാൻ പറ്റത്തില്ലെന്നും ഒന്നും ആ ഒരു വിശ്വാസം അവർ പറഞ്ഞതുകൊണ്ട് ഇത്രയും നാൾ ഇരുന്നല്ലോ എന്നുള്ള രീതിയിൽ ഓരോ പ്രാവശ്യവും നമ്മൾ അങ്ങനെ നമുക്ക് മാനസികമായിട്ട് വിഷമങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ പിടിച്ചു നിൽക്കുകയാണ് ചെയ്തത്. ലാസ്റ്റ് ഈ പറയുന്നത് പോലെ ഓഗസ്റ്റ് 15 നാലഞ്ച് ദിവസം മുന്നേ അവർ പറഞ്ഞ് രാത്രി നമ്മൾ 11 ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഒരു 11:30 വിളിച്ചിട്ട് പറഞ്ഞ് ദേവി ഇതേപോലെ വരെയാണ് അവിടെ പട്ടികളെല്ലാം കൂട്ടിൽ കെട്ടി കൂട്ടിലാക്കിയിരിക്കണം. വേറെ ആരെ അറിയിക്കുകയും ചെയ്യരുത്. നിങ്ങൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അച്ഛനെ അമ്മയെ ഫോൺ വിളിക്കുകയെന്നെങ്കിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എല്ലാം പൂജയിലോ കാര്യം എല്ലാം നിങ്ങൾക്ക് പറയാം. അതുവരെ നിങ്ങൾ ഇതിനും പറയാൻ പാടില്ല. രാത്രി 12:00 ഇടയ്ക്കാണ് അവർ അച്ഛനും അമ്മയും അവർ അവിടെ നിന്ന് വരുന്നതെന്ന് പറഞ്ഞു. ദേവിക്ക് ഇവിടെ വന്ന് വരാനാണെന്ന് പറഞ്ഞു. അങ്ങനെ അവർ വരുമെന്ന് പറഞ്ഞിട്ട് അന്നത്തെ ദിവസം അവർ വന്നില്ല. ഈ പറയുന്നത് പോലെ അവളുടെ ഭർത്താവ് സ്വർണ്ണപ്പണിക്കാരനാണ്. അപ്പം ഈ പറയുന്ന പോലെ സയനൈഡ് ഉണ്ടായിരുന്നു. എന്താണെന്ന് അറിയാം. അപ്പോൾ ആ വരുന്ന ദിവസത്തേക്ക് വീട്ടിൻ്റെ ബാക്ക് വൃത്തിയാക്കി ഇട്ടേക്കുക, രണ്ട് വലിയ മുളമടി വെച്ചേക്കുക എന്ന് പറഞ്ഞു. ദേവിക്ക് ദേവിയായിട്ട് വന്ന് കയറുമ്പോൾ ദേവിയെ തടഞ്ഞു നിർത്തി ഇവിടെ വീട്ടിൽ കയറുന്നതിന് വേണ്ടിയാണ്. അപ്പം അങ്ങനെ അവരെ വിശ്വസിച്ച് നമ്മൾ അതും എടുത്ത് വെച്ചിരുന്നു. പിന്നെ അന്നത്തെ ദിവസം അവർക്ക് വരാൻ പറ്റില്ല. അങ്ങനെ രണ്ട് ദിവസം അവർ വരാമെന്ന് പറഞ്ഞ ദിവസങ്ങളിലൊന്നും അവർക്ക് വരാൻ പറ്റിയില്ലായിരുന്നു. അതിനുശേഷമാണ് ഏറ്റവും ലാസ്റ്റ് ഞാൻ പറഞ്ഞത് എന്തായിരുന്നാലും ഇത്രയും നാൾ നിങ്ങൾ നമ്മളെ ഓരോന്നും പറഞ്ഞ് ഇതുവരെ എത്തി. ഇനി ദേവി വന്നാലും ആര് വന്നാലും അല്ലെങ്കിൽ നീ വരിക, വന്ന് ഇതിനെ എങ്ങനെയെങ്കിലും നമുക്കെടുത്ത് ഇത്രയും നാൾ നിങ്ങൾ പറയുന്നതെല്ലാം നമ്മൾ കേട്ടു. അപ്പം ഇനി വന്ന് ഇതെല്ലാം എടുത്തു തരണമെന്ന് പറഞ്ഞപ്പോൾ അവൾ ഓഗസ്റ്റ് 15 ഈ വർഷം 2022 ഓഗസ്റ്റ് 15 വരുമെന്നാണ് പറഞ്ഞിരുന്നിട്ട് വന്നില്ലായിരുന്നു. അന്ന് ദിവസം രാത്രി വിളിച്ചിട്ടുണ്ട് നമ്മൾ അങ്ങോട്ട് ചെല്ലണമെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ അവിടെ ചെല്ലുകയാണ്. 16 ഓഗസ്റ്റ് അവിടെ പോയ ടൈമിൽ രാവിലെ ഞാനും ചേട്ടനോട് പോയിട്ട് നമ്മൾ പറഞ്ഞു ഇതേപോലെ അപ്പോൾ വരാൻ വിളിച്ചപ്പോൾ പറഞ്ഞു ഇതേപോലെ ദേവി പറയുന്നത് ഇതുവരെ 3 വരാമെന്നാണ് പറയുന്നത്. അതുവരെ ഇവിടെ ഇരിക്കുമോ എങ്കിൽ വേലേ വരാൻ ഇന്ന് വരാൻ പറ്റത്തുള്ളൂ, ആടിമാസം തീരുന്നതല്ലേ. നമ്മൾ പറഞ്ഞു കുഴപ്പമില്ല നമ്മൾ ഇരിക്കുക എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഒരു 2:30 ആയപ്പോൾ അവരുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ അവരുടെ റൂമിൽ ഇടതുവശത്ത് ഒരു പൂജാമുറി കൂടെ ഉണ്ട്. ആ പൂജാമുറിയിൽ അവൾ എന്നെ വിളിച്ചിട്ട് അകത്ത് വിളിച്ചിട്ട് പറഞ്ഞ് ഇതേപോലെ ചേച്ചി ഇന്നത്തെ ദിവസം ദേവി പറയുന്നത് ഇന്നത്തെ ദിവസം ആടി തീരുന്നതല്ലേ, നാളത്തെ ദിവസം ചിങ്ങ ഒന്നായിട്ട് ദേവി വന്ന് ഇതെടുത്ത് തരാം. ഇന്ന് ഒത്തിരി ആൾക്കാർ ഇന്നും പൂജയും വേറെ വിശേഷ കാര്യങ്ങൾ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒത്തിരി ആൾക്കാരൊക്കെ ഇന്ന് വന്നിരുന്നുണ്ടല്ലോ, ഇനി വൈകിട്ടും പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ദേവി പറയുന്നത് നാളെ രാവിലെ അങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ് പറ്റത്തില്ല, നമുക്ക് നാളെ കല്യാണത്തിന് വേണ്ടി പോകാനുള്ളതാണ്, നിങ്ങൾ വരുന്നവരെ നമ്മൾ പറഞ്ഞു ശരി എങ്കിൽ ഒരു രാത്രി 8:00 വരെ വെയിറ്റ് ചെയ്യ്, അപ്പോഴേക്കും എല്ലാം തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഈ സംഭവം നടക്കുന്നതിൻ്റെന്ന് 7:00 പോലീസ് സ്റ്റേഷനിൽ പോയി, SI ഒന്ന് വിളിച്ചുകൊണ്ട് പോയി, കൂടെ പോയി. ഞാൻ അവിടെ പോയപ്പോൾ കേട്ട് നിങ്ങളുടെ മകൾ എവിടെയെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അവർ ഈ സാധനം എവിടെയെന്ന് ചോദിക്കാൻ തെറ്റുകൂട് പോയിരിക്കുകയാണ്, അതെന്ന് തന്നെ പോയി. പോലീസ് സ്റ്റേഷൻ നിയമത്താണ്, ആര് പറഞ്ഞു പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അവരുടെ ആവേശം കൊണ്ട് ഉരുപ്പടി ചെയ്ത് വെച്ച് പോയതാണ്. അവരിപ്പോൾ വരും. അവിടെ നിന്ന് തന്നെ അവർ 7:00 എൻ്റെ മകളും മരുവനും ഭാര്യയായിട്ട് വന്നു. തിരിച്ചു വന്നപ്പം പെറ്റീഷൻ എഴുതി കൊടുക്കാൻ പറഞ്ഞു. അപ്പം എൻ്റെ മോള് പേപ്പർ എഴുതി കൊടുത്തവൻ പറഞ്ഞു റെസിപ്റ്റ് ചോദിച്ചിട്ട് തന്നില്ല, നിങ്ങൾ ഇത് പോലീസ് സ്റ്റേഷനാണ് പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ച് സാറേ അതെന്താ അങ്ങനെ പറയുന്നത്, പ്രതി ഇവിടെ ഇരിക്കുകയില്ലേ, പ്രതി അർച്ചയാണ്ട് നീ ആരെന്നെ പഠിപ്പിക്കാൻ എന്ന് ചോദിച്ചിട്ട് ഈ പ്രതിയുടെ അച്ഛൻ വിശ്വംഭരൻ 25,000 വിജയ എസ്ഐയുടെ പാൻറ്റിനകത്ത് കൊണ്ടുവച്ച്, അവിടെ ക്യാമറയൊന്നുമില്ല, ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുന്നു. ആ കണ്ണുകൊണ്ടാണ് ഞാൻ ചോദിച്ച റെസിജ് ആവശ്യപ്പെട്ടത്. ആ അയാളിപ്പോൾ നാളെ സംസാരിക്കാൻ പോലീസ് പുറത്തിറങ്ങി അടിയുള്ളാതെ പുറത്തു പോകാൻ പറഞ്ഞു. ഞാൻ പുറത്തിറങ്ങിയിട്ടാണ് കമ്മീഷൻ ഓഫീസ് എൻ്റെ മോളെയും വിളിച്ചുകൊണ്ട് പോയത്. അവിടെ പോയി റിപ്പോർട്ടെല്ലാം എഴുതി കൊടുത്ത് കമ്മീഷൻ കാര്യം പറഞ്ഞു. കമ്മീഷൻ പറഞ്ഞു അവിടെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് 24 റിസൾട്ട് കിട്ടണമെന്ന് പറഞ്ഞു. വഴിയക്കെട്ടാണ് കമ്മീഷൻ ഓഫീസ്. അപ്പോൾ 24 കിട്ടണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് 2 ഒരു നീതിയും ലഭിച്ചില്ല. അവിടെ നിന്ന് ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണാൻ ഞാൻ എൻ്റെ മോളെയും വിളിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ കാണാൻ 15 പോയിട്ട് മുഖ്യമന്ത്രിയെ കാണാൻ പറ്റില്ല, ആർക്കും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഉടക്കം നന്ദംകോട് മുഖ്യമന്ത്രിയുടെ വീട്ടിൽ പോയി അവിടെ കയറ്റിയില്ല, പോകാൻ പറഞ്ഞ്
തിരിച്ച് അങ്ങയുടെ പി ആണ്, മുഖ്യമന്ത്രിയുടെ പി ആ. വാച്ച് വായിച്ച് നോക്കിയിട്ട് പറഞ്ഞ് ഫോണിൽ കൂടെ വിളിച്ച് ഡി ജി പിയിൽ വിളിച്ചിട്ട് പറഞ്ഞ് പാവപ്പെട്ടവരുടെ ഇതാണ്, നിരപരാധികളാണ്, കേസെടുക്കാതെ തന്നെ അവരുടെ സാധനങ്ങൾ വാങ്ങിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു 15 ദിവസം അനക്കയില്ലായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ പോയപ്പോൾ ഡി ജി പിയെ വിളിച്ചു വരുത്തി, മുഖ്യമന്ത്രിയെ പി എ. ഡി ജി പി ഒരു ഹിന്ദിക്കാരനായിരുന്നു, പാവപ്പെട്ടവരുടെയാണ്, ഇത് എന്തെങ്കിലും പെട്ടെന്ന് അർജൻറ്റായിട്ട് ഇത് കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഞങ്ങളെടുത്ത് പോകാനും പറഞ്ഞ് ഞങ്ങളിഞ്ഞ് പോന്നു. പോന്നതിന് ശേഷം നെയ്യാറ്റിങ്കര, നെയ്യാറ്റിങ്കരയല്ല, നമ്മുടെ നിയമം സി ഐ വിളിച്ചിരുന്നു, നിങ്ങളുടെ സാധനങ്ങൾ എന്താണ് ഏതാണ്, അപ്പോൾ കാരണങ്ങളെല്ലാം പറഞ്ഞിട്ട് പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് റെസിപ്റ്റ് പോലും തന്നില്ല സാർ, ഞങ്ങളെ വിജയ എസ് ഐ വിരട്ടിയാണ് ഓട്ടിച്ചത്, ഇവിടെ കറണ്ട് ഇല്ലേ, ഒരു ക്യാമറ ഇല്ലാത്തടത്ത് വെച്ച് അയാളുടെ ഇത്ര രൂപ അതൊന്നും പറയേണ്ട, പാവപ്പെട്ട പോലീസുകാരൻ്റെ ജീവിതം ഒന്നും ഇല്ലാതാക്കണം, നിങ്ങൾക്ക് കാര്യം നടന്നാൽ പോരെ. അപ്പം സി ഐ പറഞ്ഞത്, അപ്പോൾ സി ഐ പറഞ്ഞ് ഇവിടെ ഉരുപ്പടി വാങ്ങിച്ചു കൊടുപ്പും പൈസ വാങ്ങിച്ചു കൊടുപ്പൊന്നും ഇല്ല, എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്യാം. അപ്പം തെറ്റിയോട് വിശ്വംഭരനെ വിളിച്ച്, അപ്പോൾ അയാൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ എൻ്റെ മോക്ക് കോടികൾ എനിക്ക് കടമുള്ളതുകൊണ്ട് കോടികൾ കടമുള്ളതുകൊണ്ട് ഇത് ഉരുപ്പടി എൻ്റെ മോളെ എടുത്തത് വാസ്തവമാണ്, അപ്പോൾ എന്ത് അതുകൊണ്ട് ഞാൻ തിരിച്ചെടുത്ത് കൊടുക്കാം. അപ്പോൾ പിന്നെ ഒരു ഡേറ്റ് പറഞ്ഞിട്ട് 13.5 പവന് ആണ് കൊണ്ടുവന്നത്. അത് കഴിഞ്ഞിട്ട് ഇന്ന ദിവസം ബാക്കിയുള്ള സ്വർണവും പൈസയും തരാമെന്ന് പറഞ്ഞു. അപ്പോഴേ മോളെ എത്ര കൊണ്ടുവന്ന, മർദ്ദനമുണ്ടായ പൂജാരിയുടെ അച്ഛനിൽ നിന്ന് ഈ 26-ാം തീയതി, കഴിഞ്ഞ 26-ാം തീയതി രണ്ട് ഗുണ്ടകളെ അയച്ച്, ഞാനും വീട്ടിൽ നിന്നും ഗുളിക വാങ്ങിക്കാൻ, ഗുളിക മെഡിക്കൽ കളയിൽ അല്ലെങ്കിൽ നെയ്യാറ്റിങ്കരെ കിട്ടുകയുള്ളൂ, ഗുളിക വാങ്ങിക്കാൻ പോയി 4,500 രൂപയും പോക്കറ്റിൽ വെച്ച് ഞാൻ വരെ ഇറക്കം ഇറങ്ങി കുളത്തിൻ്റെ കരയെ വന്നപ്പോൾ ഒരു ഗുണ്ട കരവട്ട കാണിച്ച് എൻ്റെ കണ്ണിൽ ഇടിക്കുകയും എനിക്ക് അത് സംബന്ധിച്ച് കണ്ണ് കാഴ്ചയില്ലാതായി ഞാൻ കണ്ണാശുപത്രി പോവുകയും വിശ്വംഭരനാണ് വിട്ടതാൾ മനസ്സിലായെന്ന് പറഞ്ഞാൽ ഇയാളെ ഞാൻ ജംഗ്ഷനിൽ വന്നപ്പോൾ ഒരു മന്ത്രാലയുടെ വീട്ടിൽ നിന്ന് പറഞ്ഞയച്ചെന്നാണ് അറിയുന്നത്. പക്ഷേ അപ്പോഴും ഞാനൊരു പെറ്റീഷൻ കൊടുത്തു, പെറ്റീഷൻ അവരെ സ്വീകരിച്ചില്ല. എസ് പി ഓഫീസിൽ കൊടുത്തപ്പോൾ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു പയ്യനെ വിളിപ്പിച്ചെന്ന് പറഞ്ഞ് ഞാൻ കണ്ടില്ല അതുവരെ. അങ്ങനെ ഞാനിപ്പം ട്രീറ്റ്മെൻറ്റിലാണ്, മെഡിക്കൽ കളയിലും ആയിട്ട്. ഈ തെറ്റിയോട് വിശ്വംഭരനാണ് ഇത് ചോദിച്ചത്. അപ്പം ഈ മന്ത്രാധീര അച്ഛൻ, ഓ ഞങ്ങളുടെ ജംഗ്ഷനിൽ വന്നപ്പോൾ ആ ഇടിച്ച ആൾ വേറൊരാളിൻ്റെ അടുത്ത് പറഞ്ഞ് ഇത് വിശ്വം തെറ്റിയോടെന്ന് പറഞ്ഞ ഒരു കേസായിട്ടാണ്, അവൻ്റെ ആളാണ്, അവൻ ഒരു കേസിലെ പ്രതിയാണ്, ഒരാളിനെ കൊന്നു, കൊല്ലത്തെ റെയിൽവേയിലാണ് ജോലി. കേസൊന്നും ആയിട്ടില്ല, ഞാൻ പോലീസ് അവിടെ വന്ന അളന്നെ കൊണ്ടൊക്കെ പോയി, എൻ്റെ അടുത്ത് എന്താണെന്ന് കേട്ട് എൻ്റെ പൈസയും പോയി എന്നെ ഇടിച്ച് ഞാൻ ആശുപത്രിയിലാണ് എന്ന് പറഞ്ഞു. ഇല്ല, മറ്റുള്ളവരൊന്നും കിട്ടിയിട്ടില്ല.